നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ട് നിയന്ത്രണത്തിലുള്ള NIA എന്ന അന്വേഷണ സംഘം എന്തുകൊണ്ടാണ് മന്ത്രി KT ജലീലിനെ ഇതുവരെ ചോദ്യം പോലും ചെയ്യാത്തത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഇതുവരെ വ്യക്തമായ വിവരങ്ങളനുസരിച്ച് ജലീലിനെ ചോദ്യം ചെയ്യുക മാത്രമല്ല പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നതിനുള്ള തെളിവുകളും ലഭ്യമാണ്. ജലീൽ തന്നെ തൻ്റെ കുറ്റം സമ്മതിക്കുകയും തുറന്നു പറയുകയും കുറ്റക്കാരനാണ് എന്ന സാഹചര്യമൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ജലീൽ രണ്ടു തരത്തിൽ കുറ്റം ചെയ്തിരിക്കുന്നു. ഒന്ന്, നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഒരു വിദേശ രാജ്യത്തിൻ്റെ പ്രതിനിധികളുമായി, പ്രത്യേകിച്ച് കോൺസുലാർ ജനറൽ അടക്കമുള്ളവരുമായി അടുത്ത് ബന്ധം സ്ഥാപിക്കുകയും നിരന്തരം ബന്ധപ്പെടുകയും അവരിൽ നിന്ന് സഹായങ്ങൾ കൈപ്പറ്റുകയും ചെയ്തു. അതായത് റംദാൻ കിറ്റേ എന്ന പേരിൽ സഹായങ്ങൾ കൈപ്പറ്റി. രണ്ട്, ജലീൽ നിയമവിരുദ്ധമായി മതഗ്രന്ഥങ്ങൾ മറ്റൊരു രാജ്യത്തു നിന്നും ഇറക്കുമതി ചെയ്ത് സർക്കാരിൻ്റെ വാഹനത്തിലൂടെ വിതരണം ചെയ്തു. മൂന്ന്, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സജീവമായി നിലനിൽക്കുമ്പോൾ കൊണ്ടുവന്നത് സ്വർണമാണോ എന്നുപോലും പരിശോധിക്കാതെ ജലീൽ ചില പാക്കറ്റുകൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു. അതായത് മൂന്ന് തരത്തിൽ ഉള്ള കുറ്റകൃത്യം ജലീൽ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മന്ത്രിയാണ്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഇതിനേക്കാൾ ഗുരുതരമായ ഒരു കുറ്റകൃത്യം ജലീൽ ചെയ്തിരിക്കുന്നത്, തൻ്റെ മേൽ ആരോപണം ഉയർന്നപ്പോൾ മതഗ്രന്ഥത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് തടി തപ്പുന്നതിന് വേണ്ടി വർഗീയ വികാരം ഇളക്കിവിടാൻ ശ്രമിച്ചു എന്നതാണ്. ജലീലിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ, ഞാനൊരു പ്രാക്ടീസിങ് ഇസ്ലാമാണ്, മറ്റൊരു രാജ്യത്തെ പ്രതിനിധി, അദ്ദേഹത്തിൻ്റെ മതാചാരം അനുഷ്ഠിക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ നിരോധിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു മതഗ്രന്ഥം വിതരണം ചെയ്യുക മാത്രമാണ് ചെയ്തത്, അതൊരു കുറ്റകൃത്യമാണെങ്കിൽ എന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചോളൂ തുടങ്ങിയ വാക്കുകളോടെ ജലീൽ വർഗീയ ലഹളയ്ക്ക് കാരണമാകുന്ന തരത്തിൽ മതത്തെ ദുരുപയോഗിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിക്കൊണ്ട് പ്രതിരോധത്തിന് ശ്രമിച്ചു എന്നത് ഗുരുതരമായ വീഴ്ചയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് NIA ഇതുവരെ ജലീലിനെ ചോദ്യം ചെയ്യാത്തത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്? അതൊരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമായി വേണ്ടെന്ന് വെച്ചതാണോ, അതോ എല്ലാ തെളിവുകളും പഴുതുകളില്ലാതെ കണ്ടെത്തിയ ശേഷം പൊക്കിക്കൊണ്ടു പോകാനാണോ എന്ന് വ്യക്തമല്ല. ഇതിനിടയിൽ കസ്റ്റംസ് മതഗ്രന്ഥങ്ങളുടെ ഒരു പ്രത്യേക തരം പരിശോധന നടത്തി. അതായത് ജലീൽ ചെയർമാനായിരിക്കുന്ന സിയാപ്റ്റിൻ്റെ വാഹനത്തിൽ മലപ്പുറത്തെത്തിച്ചു, വിതരണം ചെയ്യാതെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പാക്കറ്റിലെ എടുത്തുകൊണ്ടുവന്ന് ആ പാക്കറ്റ് തൂക്കി നോക്കുകയും ആ പാക്കറ്റിലെ ഒരു ഖുറാൻ തൂക്കി നോക്കുകയും ചെയ്തു. അതായത് ഈ രണ്ട് തൂക്കവും തമ്മിൽ ഇവർ പറയുന്ന കണക്കുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. അതായത് ഔദ്യോഗികമായി ഇതുവരെ ജലീലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരും വിശദീകരിച്ചത് 4478 കിലോഗ്രാമുള്ള 280 ഖുറാൻ പാക്കറ്റുകൾ എത്തി എന്നതാണ്. എന്നാൽ UAE നിഷേധിക്കുന്നു. അവിടെ തന്നെ പ്രശ്നമാണ്, ഞങ്ങൾ ഒരു മതഗ്രന്ഥവും കയറ്റി അയച്ചിട്ടില്ല, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അവിടെ പോയ അന്വേഷണ ഏജൻസി UAE അല്ല അത് കയറ്റിയെടുത്തത്, അയച്ചത് എന്ന് കണ്ടെത്തുന്നു. എന്നാൽ ജലീലിൻ്റെ കയ്യിലുള്ള ഏക തെളിവെന്ന് പറയുന്നത് UAE കോൺസുലാർ ജനറൽ ആവശ്യപ്പെട്ടു എന്ന്, അത് നിയമവിരുദ്ധമാണ് താനും. അങ്ങനെ എത്തി എന്ന് പറയുന്ന ഈ 4478 കിലോഗ്രാമില് 250 പാക്കറ്റുകൾ എത്തിയതിൽ 35 പാക്കറ്റുകൾ ആണ് ജലീലിൻ്റെ ആവശ്യപ്രകാരം സിയാപ്റ്റിലേക്ക് വിട്ടതും സിയാപ്റ്റിലെ വാഹനത്തിന് മലപ്പുറത്തേക്ക് പോയതും. അതിൽ ഒരു പാക്കറ്റ് ബാംഗ്ലൂരിലേക്ക് പോയത് ദുരൂഹമായി അവശേഷിക്കുന്നു. എത്ര ഖുറാൻ കൊണ്ടുവന്നിരുന്നു, ഈ ചോദ്യം ബാക്കിയാണ്. 4478 കിലോയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവർ പരിശോധിക്കുമ്പോൾ ഒരു ഖുറാന് 576 ഗ്രാം എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു പാക്കറ്റിൽ 17.856 ഗ്രാം ഉണ്ടാവും. അതായത് ജലീൽ മലപ്പുറത്ത് സൂക്ഷിച്ചിരിക്കുന്ന മതഗ്രന്ഥങ്ങളിൽ ഒന്നെടുത്ത് തൂക്കി നോക്കിയപ്പോൾ 576 ഗ്രാമാണ്. അങ്ങനെയെങ്കിൽ ഒരു പാക്കറ്റിൽ 17.912 കിലോയാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് 17.856 കിലോയാണ്. അങ്ങനെ വരുമ്പോൾ മൊത്തം തൂക്കത്തിൽ 14 കിലോ കാണാനില്ല. ഇവിടെയാണ് പ്രശ്നം. അതായത് നേരിയ ഒരു പാക്കറ്റിൽ നേരിയ വ്യത്യാസം വരുത്തി 250 പാക്കറ്റ് കൊണ്ടുവരുന്നു. അപ്പോൾ ഈ 250 പാക്കറ്റിലൂടെയും ഒരു വലിയ തുക 14 കിലോഗ്രാമിൻ്റെ വ്യത്യാസം വരുന്നു. ഈ 14 കിലോഗ്രാം ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം 4478 കിലോഗ്രാമിൽ 14 കിലോഗ്രാമിൻ്റെ വ്യത്യാസം ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. 250 പാക്കറ്റും തൂക്കണമെന്നില്ല, ഒരു പാക്കറ്റ് തൂക്കിക്കഴിഞ്ഞാൽ സമാനമെന്ന് കരുതിക്കൊണ്ട് വിടാം. അങ്ങനെയെങ്കിൽ ഈ അപ്രത്യക്ഷമായിരിക്കുന്ന 14 കിലോഗ്രാം എന്താണ്? അത് സ്വർണമായിരുന്നോ? ഇതാണ് ചോദ്യം. അതായത് 4478 കിലോഗ്രാം പല പാക്കറ്റുകളായി വന്നത് എല്ലാം കൂട്ടി ഇപ്പോഴത്തെ ഒരു മതഗ്രന്ഥത്തിൻ്റെ തൂക്കമനുസരിച്ച് പരിശോധിക്കുമ്പോൾ ഈ 14 കിലോ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ 14 കിലോഗ്രാമും സ്വർണമായിരുന്നോ? മതഗ്രന്ഥത്തിൻ്റെ മറവിൽ സ്വർണം കൊണ്ടുവന്നതാണോ?
അപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം ഈ ഇതിലെ 35 പാക്കറ്റുകളാണ് സിയാപ്റ്റിൽ നിന്ന് മലപ്പുറത്ത് പോയത്. പക്ഷേ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ചയാണ് അന്ന് കോൺസുലേറ്റിന് അവധിയാണ്, ഈ വെള്ളിയാഴ്ച ധൃതി പിടിച്ച, സാധാരണ അവധി ദിവസം വന്നാൽ സ്വീകരിക്കാറില്ല, എന്നാൽ വെള്ളിയാഴ്ച ദിവസം അവിടെ തന്നെയുള്ള തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കസ്റ്റംസ് ക്ലിയറൻസ് ഏജൻസി ധൃതി പിടിച്ച് ഒരു ലോറി പിടിച്ചാണ് കൊണ്ടുപോയത്. സാധാരണ 407 അത്തരത്തിലുള്ള വാഹനത്തിലോ കൊണ്ടുപോകാമെന്നിരിക്കവേ ഒരു വലിയ ടിപ്പർ ലോറി പിടിച്ച് ആ ടിപ്പർ ലോറിയിലാണ് ഈ ഖുറാൻ കൊണ്ടുപോകുന്നത് പരസ്യമായി തന്നെ. അങ്ങനെ ഈ ഖുറാൻ ഈ കോൺസുലേറ്റിലേക്ക് പോകുന്നു. അവിടെ നിന്ന് ഈ 250 പാക്കറ്റുകളിലെ 35 പാക്കറ്റുകൾ അന്ന് തന്നെ സിയാറ്റിലേക്ക് പോകുന്നു. അപ്പോൾ അടുത്ത ചോദ്യം, ബാക്കി ഖുറാനുകൾ എവിടെ? ഏതാണ്ട് 6758 ഖുറാൻ കോപ്പികൾ കാണാനുണ്ട്. അതെവിടേക്ക് പോയി? ഇവിടെ വലിയ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കോൺസുലേറ്റിന് പോലും UAE നിന്നോ മറ്റൊരു രാജ്യത്തു നിന്നോ ഒരു മതഗ്രന്ഥവും ഇവിടെ കൊണ്ടുവരാൻ അനുമതിയില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ മുൻകൂറി അനുമതി വാങ്ങണം. അങ്ങനെ വാങ്ങിയിട്ടില്ല. രണ്ട്, അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല എന്നിവർ പറയുന്നു. അപ്പോൾ ഈ കൊണ്ടുവന്നതൊക്കെ എന്തായിരുന്നു? അത് ഖുറാൻ ആണെങ്കിൽ അതിൽ ബാക്കി എങ്ങോട്ടാണ് പോയത്? ഇവിടെ ഒരുപാട് സാങ്കേതിക പ്രശ്നമുണ്ട്. ഇതിലൊക്കെ ഒരു പങ്കാളിയാണ് ജലീൽ എന്ന് പറയുന്നത്. അപ്പോൾ ജലീൽ നിയമവിരുദ്ധമായി ഖുറാൻ ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്തു എന്നത് മാത്രമല്ല, ഖുറാന്റെ മറവിൽ 14 കിലോയോളം സ്വർണം കടത്തി എന്ന ആരോപണവും നേരിടുകയാണ്. കാരണം ഇത് സ്വർണം അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ജലീലിൻ്റെതാണ്. കാരണം ഇത് പരിശോധിച്ചതിന് അതിൻ്റെ രേഖകളില്ല, ഇത് സ്വീകരിച്ചതിൻ്റെ രേഖകളില്ല, ഇതിനൊന്നും അനുമതിയുമില്ല. ഒക്കെയും ഖുറാന്റെ മറവിൽ, അല്ലെങ്കിൽ കോൺസുലേറ്റുമായിട്ടുള്ള ബന്ധത്തിൻ്റെ മറവിൽ നിയമവിരുദ്ധമായി ചെയ്തിരിക്കുന്നു. അങ്ങനെ സകല മേഖലകളിലും ദുരൂഹത നിർത്തുന്ന ഒരു ഇടപാടായി മാറിയിരിക്കുന്നു. ഈ തൂക്കത്തിൻ്റെ കണക്ക് പുറത്തേക്ക് വരുമ്പോൾ 14 കിലോ സ്വർണം ഒരു പക്ഷേ ഖുറാന്റെ മറവിൽ കൊണ്ടുവന്നിരിക്കാം. ഇത് ജലീൽ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ? അറിഞ്ഞുകൊണ്ടല്ല എന്ന് പറയുമ്പോൾ ഇത് UAE നിഷേധിക്കുന്നു. മാത്രമല്ല, ആണെങ്കിൽ കൂടി UAE അനുവദിച്ചാണെങ്കിൽ കൂടി മന്ത്രി എന്ന നിലയിൽ ഇത് തുറന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വമില്ലേ? പ്രത്യേകിച്ച് ഈ 35 കിലോഗ്രാമും പരിശോധിച്ചോ? പരിശോധിച്ചെങ്കിൽ ആരാണ് പരിശോധിച്ചത്? പരിശോധിച്ചത് രേഖപ്പെടുത്തിയോ? ഒരു പാക്കറ്റ് എന്തിന് ബാംഗ്ലൂർക്ക് പോയി? ഇവിടെയാണ് നമ്മൾ മുമ്പ് സൂചിപ്പിച്ച ബാംഗ്ലൂർ ബന്ധമുള്ളത്. ഇപ്പോൾ മുഹമ്മദ് അനൂപ് എന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് മാഫിയ തലവൻ പിടിയിലായിരിക്കുന്നു. ടി അനിഖ എന്ന് പറയുന്ന ഒരു നടി അതിൻ്റെ ഭാഗമായിരിക്കുന്നു. ഇവരൊക്കെ സ്വപ്നയുമായി ബന്ധമുണ്ടെന്ന് കരുതുന്നു. ഇവരുടെ താവളം എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഈ ബാംഗ്ലൂരിലേക്ക് പോയതാണോ ഈ കാണാതെ പോയ 14 കിലോഗ്രാം? അതുകൊണ്ടാണോ ഡ്രൈവർ മാറി താൽക്കാലിക ഡ്രൈവറെ കൊണ്ടുപോകേണ്ടി വന്നത്? അങ്ങനെയെങ്കിൽ ഖുറാന്റെ മറവിൽ ജലീലിന്റെ ഒത്താശയോടുകൂടി 14 കിലോ സ്വർണം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. എന്തായാലും ജലീൽ പിടിച്ചിരിക്കുന്ന വലിയ പുലിവാല തന്നെയാണ്. സമസ്ത മേഖലകളിലും ദുരൂഹതയുള്ള ഇടപാടുകളാണ്. പക്ഷേ കേന്ദ്ര ഏജൻസി എന്തുകൊണ്ടാണ് ഒന്നും പറയാത്തത്? എന്തുകൊണ്ടാണ് ജലീലിനെ ചോദ്യം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ജലീലിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് മാത്രം വ്യക്തമല്ല.